അപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള നേരത്തെ നമ്മൾ സീ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇപ്പം നമ്മുടെ മീൻ ഇവിടെ ഗ്രില്ലിലിട്ടിട്ടുണ്ട്. മീനിൻ്റെ ഇത് എന്ത് മീനാണ് ചേട്ടാ? നമ്മൾ നേരത്തെ വീഞ്ഞത്ത് നേരത്തെ വീഴത്താണ് ഫുഡ് കഴിച്ചിട്ടുള്ളതാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ വേണ്ടില്ലേ വേളാപ്പാരയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വലിയ മീനാണ്, അതുകൊണ്ടാണ് രണ്ട് ഗ്രില്ലിനകത്ത് ആക്കിയത്. വേറൊരു അമൂറും എടുത്തിട്ടുണ്ട്, അത് വേറെ അമൂറും എടുത്തിട്ടുണ്ട്. അത് ഓണ്ട് വേല മസാല വരട്ടിക്കൊണ്ട് മസാല വരട്ടി വെച്ചേക്കുക, മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി വെച്ചേക്കുക. വേറെ എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്നും? ഏറ്റവും നമ്മുടെ കടയുടെ മെയിൻ എന്ന് പറയുമ്പോഴേക്കും ചുട്ടമീൻ തന്നെയാണ്. അതിനായിട്ട് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളതിൻ്റെ കൂടെ ഫ്രൈ ഐറ്റംസും കൂടി ചെയ്യുന്നുണ്ട്. കല്ലുമ്മക്കായ ചിപ്പി, ചിപ്പി എന്ന് പറഞ്ഞാൽ കല്ലുമ്മക്കായ, പിന്നെ കണവ കൂന്തൽ, ചെമ്മീൻ കൊഞ്ച്, പിന്നെ അതിൻ്റെ കൂടെ പിന്നെ ഇപ്പോൾ നെയ്മീൻ ഉണ്ടാവും, വേളാപ്പാര ഉണ്ടാവും, ചേമീൻ ഉണ്ടാവും, ചെമ്പല്ലി ഉണ്ടാവും, ഞണ്ട്, പിന്നെ കസ്റ്റമേഴ്സ് ഓർഡർ അനുസരിച്ച് നമ്മൾ ക്രാബും മരിത് പിന്നെ ലോബ്സ്റ്ററൊക്കെ ചെയ്ത് കൊടുക്കുന്നു. ഓർഡർ പറയുമ്പോൾ ഓർഡർ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ സാധനം എടുത്ത് വെക്കലില്ല. നിങ്ങൾക്ക് ഇവിടെ വരേണ്ടവരുണ്ടെങ്കിൽ നേരത്തെ കടയുടെ നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വരേണ്ടവരുണ്ടെങ്കിൽ നേരത്തെ നിങ്ങൾക്ക് ഏത് സാധനം വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞിട്ട് വരണം. ഏത് സാധനം വേണമെങ്കിലും വിൽക്ക ചെയ്ത് തരാമെന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് സ്നാക്സ് ആയിട്ട് വരണം. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ലൈവോട് അപ്പം ചെയ്യും, ലൈവ് പൊറോട്ട പുട്ട്, പിന്നെ അതിൻ്റെ കൂടെ ചപ്പാത്തി, അങ്ങനെയുള്ള ഐറ്റംസ്. ലൈവ് അപ്പം, ലൈവ് പൊറോട്ട, ലൈവ് പുട്ട് എല്ലാം ഉണ്ട്. പുട്ട് എന്ന് പറയുമ്പോഴേക്കും പിന്നെ ശനിയും ഞായറൊക്കെ വന്നിട്ട് സ്പെഷ്യൽ പുട്ടുണ്ടാവും, മസാല പുട്ടുണ്ടാവും, ചുപ്പി മസാല പുട്ട്, കണവ മസാല പുട്ട്. ഓരോ ദിവസം എന്താണ് ഐറ്റങ്ങൾ ഉള്ളത് ഓരോ ദിവസം ഓരോന്നായിരിക്കും. അപ്പം സാറ്റർഡേയും സൺഡേയും മാത്രം. അപ്പോൾ വരുന്നവർ ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ നേരത്തെ ഒന്ന് വിളിച്ച് കൺഫേം ആക്കിയിട്ട് ഇന്ന സാധനം വേണോ നേരത്തെ വിളിച്ച് കൺഫേം ആക്കിയിട്ട് വരവു. അല്ലാതെയും വരാം. നിങ്ങളൊരു ലോബ്സ്റ്റർ അങ്ങനെയുള്ള മീനൊക്കെ വേണമെങ്കിൽ നേരത്തെ വിളിച്ച് കൺഫേം ആക്കണം. നിങ്ങൾക്ക് വേണ്ടി സാധനം ഇവിടെ നേരത്തെ എടുത്ത് വെക്കത്തില്ല. നിങ്ങൾ വിളിച്ച് ഓർഡർ വേണ്ടതനുസരിച്ചായിരിക്കും ഇവിടെ സാധനം എടുത്ത് വെക്കുന്നത്. പിന്നെ അപ്പവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ലൈവ് ആയിരിക്കും എല്ലാം. അപ്പോൾ അതും അതിൻ്റെ വീഡിയോ കാണിച്ചാൽ. പിന്നെ ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇവരുടെ ഒരു സ്പെഷ്യൽ മീനിനകത്ത് നിന്നൊരു ഒരു മസാല ഉണ്ടോ? അതാണ് സംഭവം ശരിക്കും പറഞ്ഞു. ശരിക്കും മസാല കൂട്ട് നമുക്ക് അതിന്റെ രസക്കൂട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത് മൊത്തത്തിലൊരു മസാല കൂട്ടാണ് ആ സംഭവം. അത് പുറത്ത് പറഞ്ഞാൽ പിന്നെ നമ്മുടെ മസാല വേദന മൊത്തത്തിൽ ബാധിക്കും. ആർക്കും ഇവിടുത്തെ മെയിൻ അത് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. ഇവിടുത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പൊ കണ്ടില്ല, നമ്മൾ മുമ്പേ പറഞ്ഞത് നമ്മൾ വിഴിഞ്ഞത്താണുള്ളത്. നമ്മൾ അവിടെ സീ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ വിഴിഞ്ഞോ ഹാർബർ. അതുപോലെ തന്നെ അവിടുത്തെ ലൊക്കേഷനും ഈ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും അവിടുത്തെ നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കടൽ തീരം എന്നാണ് നമ്മുടെ ഈ പറയുന്ന ഷോപ്പിൻ്റെ പേര്. അതുപോലെ തന്നെ സീ ഫുഡ് ഇത്രയും ടേസ്റ്റായിട്ട് ഞാൻ എങ്ങൊന്നും കഴിച്ചിട്ടില്ല. അത്ര അടിപൊളിയാണ് അവിടുത്തെ സീ ഫുഡ്. അതുപോലെ തന്നെ ദൈവ സുലൈമാൻ ആ ഒരു മെൻ്റലീസൊക്കെ ഇട്ട് എന്താ ടേസ്റ്റ് അറിയുമോ? നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു മസ്റ്റായിട്ടും ട്രിവാൻഡ്രത്ത് വരുന്നവർ ട്രൈ ചെയ്തിട്ടേ പോകാവൂ. ഇത്രയും നല്ല രീതിയിലൊരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ സീ ഫുഡും ഫിഷ് ഗ്രില്ലും അതുപോലെ തന്നെ പല വെറൈറ്റി മീനുകൾ, എന്തൊക്കെ ഫിഷിൻ്റെ എന്തൊക്കെ വെറൈറ്റി വേണോ അതെല്ലാം നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭ്യമാകും. അതുപോലെ ഫിഷ് ഗ്രില്ല്, പ്രോൺസ്, ലോബ്സ്റ്റർ, അതുപോലെ തന്നെ എല്ലാ എന്തൊക്കെ ഉണ്ടോ ഫിഷ് സീ ഫുഡ് അതെല്ലാം നിങ്ങൾക്ക് അവിടെ ലഭ്യമാകുന്നതാണ്. നേരത്തെ വിളിച്ച് പറഞ്ഞിട്ട് പോകണം. ഒരു ഫാമിലി ആയിട്ടൊക്കെ പോകുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ വിളിച്ച് ഓർഡർ ചെയ്തിട്ട് പോകണം. അതുപോലെ ഫിഷ് ഗ്രില്ല് ഒരു രക്ഷയില്ലായിരുന്നു. നമ്മൾ രണ്ട് മൂന്ന് വട്ടമായി ഇപ്പോൾ അവിടെ തന്നെ പോകുന്ന വീഡിയോ എടുക്കാൻ സാധിച്ചില്ലായിരുന്നു. നേരത്തെ നമ്മളവരെ വിളിക്കുമ്പോൾ അവർ ചോദിക്കും എത്ര പേരുണ്ട്, എത്ര പേരാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള മീൻ അവർ പറയും, അതിൻ്റെ റേറ്റും പറയും. അതുപോലെ തന്നെ മീനിൻ്റെ സൈസ് ഇപ്പോൾ എത്ര പേർക്ക് കഴിക്കാൻ പറ്റിയ മീനാണ് എന്നെല്ലാം അവർ പറയും. ഇതാ കണ്ടില്ലേ കണവ, അതിൻ്റെ ഒരു മസാല ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ് ആ കണവയിൽ വെച്ചിരിക്കുന്ന മസാല. നമുക്ക് ആ മീൻ കുറച്ച് പിച്ചി കഴിച്ച് നോക്കാം. പിച്ചുമ്പോൾ തന്നെ നല്ല ചൂടായിരുന്നു, നല്ല ഓണം കുക്കായിട്ടുണ്ട്, വെൽ കുക്ക്ഡ് ആയിട്ട്, നല്ല കുറവൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് അടിപൊളിയാണ്. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു കഴിക്കാനല്ലേ. അപ്പോൾ നമുക്ക് ആ ഗ്രില്ല് ചെയ്ത ഫിഷ് അങ്ങോട്ട് പിച്ച് ഇപ്പം തന്നെ അതിൽ നല്ല ജ്യൂസുമായിട്ട് നല്ല അടിപൊളിയാണ്. ഒരക്ഷരം നിങ്ങൾ കഴിച്ച് നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. തിരുവനന്തപുരത്ത് വരുന്നവർ വിഴിഞ്ഞത്ത് വന്ന് കഴിച്ചിട്ട് പോലെ തന്നെ പുട്ട് എല്ലാം അവിടുത്തെ എല്ലാം ഒന്നൊന്നിന് മെച്ചമാണെന്ന് തന്നെ പറയാം. ഫിഷ് ഗ്രില്ല്, അതുപോലെ തന്നെ അതേ ഈ ഐറ്റം കണവ അതിലെ ആ മസാല ഉണ്ടല്ലോ അടിപൊളിയാണ്. ഒരക്ഷയില്ല. പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും കൂടി അവർ തരും, കേരള സ്റ്റൈൽ ചിക്കൻ ഫ്രൈ, അതും അടിപൊളിയാണ്. ഈ ഗ്രേവിയിൽ ഗ്രേവി എടുത്തിട്ട് ആ പൊറോട്ടയിലൊക്കെ ഒഴിച്ചിട്ട് കഴിച്ച് കഴിഞ്ഞാൽ എന്ത് ടേസ്റ്റാണ് അറിയാം. അപ്പോൾ പിന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയും, മസ്റ്റ് ട്രൈ പ്ലേസ് ആണ്. ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ്, നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം ഒന്നും വലിച്ചിട്ടുണ്ട്, ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ഓക്കെ, ബൈ.